The company which is paying fixed rate and the venom, they want to wish to get converted to a variable rate. Our variable rate achieve yada. Any other pole ne? Fixed rate follow in the company kya? Kya the dikaram? Variable rate follow in the company kya fixed rate venom. So the directly or bank ke chandu chodi kyu aane kele? Alagi la rate maati kodukar norlo da endana. It's a difficult process. Ado under where in the aim? Through a bank, bank will make an arrangement where ആർക്കാണോ ഇൻട്രസ്റ്റ് റേറ്റ് ഈ പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റ് സ്വാപ്പ് എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട് എന്ത് ചെയ്ത് കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യും. അപ്പൊ ഡയറക്ട്ലി ഇപ്പൊ എനിക്ക് ഫിക്സഡ് ചെയ്യുന്ന വേരിയബിൾ ആക്കി തരുന്നതിന് പകരം ഒരു കൗണ്ടർ പാർട്ടിനെ യൂസ് ചെയ്തുകൊണ്ട് അവർ തമ്മിൽ അവരുടെ എക്സ്ചേഞ്ച് റേറ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യുന്നതിന് നമ്മൾ എന്തെന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് സ്വാപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? സോ അപ്പൊ ഞാനിപ്പോ കറന്റ് ഇപ്പൊ ഒരു ഫിക്സഡ് റേറ്റ് പേ ചെയ്യുന്ന കമ്പനി ആണെങ്കിൽ ത്രൂ ദിസ് സ്വാപ്പ് അറേഞ്ച്മെന്റ് ഞാൻ ഇനിയും പേ ചെയ്യുന്ന എന്തായിരിക്കും ഐ വിൽ ബി ഏബിൾ ടു അച്ചീവ് എ വേരിയബിൾ വേരിയബിൾ റേറ്റ്. അപ്പൊ ഇതാണ് ആക്ച്വലി ഇൻട്രസ്റ്റ് റേറ്റ് സ്വാപ്പ് ത്രൂ നടക്കുന്നത്. ഫിക്സഡ് റേറ്റ് ഒരു പേ ചെയ്യുന്ന ഒരാള് ത്രൂ സ്വാപ്പ് ദേ വിൽ ചേഞ്ച് ടു പേയിങ് എഫക്റ്റീവ്ലി ദേ വിൽ ബി പേയിങ് വേരിയബിൾ റേറ്റ്. അതെങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാം. അതേപോലെ വേരിയബിൾ റേറ്റ് ഉള്ളവർ എഫക്റ്റീവ്ലി എന്ത് അച്ചീവ് ചെയ്യും? ദേ വിൽ അച്ചീവ് ഫിക്സഡ് റേറ്റ്. ക്ലിയർ? So let's say the same company who currently borrows that is LIBOR plus 2%. LIBOR and the sun, sorry. ലൈബർ എന്ന് പറയുന്ന ഒരു ബേസ് റേറ്റ് ആണ്. ഇപ്പൊ നമ്മുടെ ഒരു ബേസ് റേറ്റ് കാണുമല്ലോ, ബാങ്ക് ഫിക്സ് ചെയ്യുന്ന ഒരു ബേസിക് റേറ്റ്, മാർക്കറ്റിലുള്ള ഒരു ബേസ് റേറ്റ് എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതിനെയാണ് ലൈക്ക് ഗവൺമെന്റ് ബോണ്ടിന്റെ ഏരിയ എന്നൊക്കെ പറഞ്ഞ നമ്മൾ ബേസ് റേറ്റ് പഠിക്കത്തില്ലേ. റിസ്ക് ഫ്രീ റേറ്റ് പോലെയാണ്. ആ റിസ്ക് ഫ്രീ റേറ്റ് പോലെ തന്നെ ഒരു റേറ്റ് ആണ് ഈ ലൈബർ റേറ്റ് എന്ന് പറയുന്നത്. Let's say here M company normally borrow ചെയ്യുന്ന റേറ്റ് ലൈബർ പ്ലസ് 2% ആണ്. സോ ഇതപ്പൊ ഏതാണ്? ഇറ്റ്സ് എ വേരിയബിൾ റേറ്റ് ആണ്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പോ ഇവിടെ എന്താ പ്രശ്നം? ലൈബർ കൂടുന്ന അനുസരിച്ച് ഇൻട്രസ്റ്റ് കൂടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വിൽ ഗോ ഫോർ എ സ്വാപ്പ് വിത്ത് ഇൻഡോർ ബാങ്ക്. അപ്പൊ ഞാൻ എന്നിട്ട് ബാങ്കിനോട് പറയും, ഞാൻ നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ട് ഒരു 4% പേ ചെയ്യാം. ഞാൻ എന്താണോ പേ ചെയ്യുന്നത്, എന്റെ വേരിയബിൾ റേറ്റ് എന്ന് പറഞ്ഞ ഇവിടെ എന്താണ്? 2% ഈസ് ഫിക്സ്ഡ്. എന്താണ് മാറുന്നത് ഇവിടെ? ലൈബർ റേറ്റ്. ലൈബർ റേറ്റ്. അപ്പൊ എനിക്ക് എനിക്ക് ഞാൻ 4% പേ ചെയ്യാം. ഐ വിൽ ബി പേയിങ് എ ഫിക്സഡ് പെർസെന്റ് ഓഫ് 4. ഒരു ലൈബർ ആര് എനിക്ക് പേ ചെയ്യും? ബാങ്ക് എനിക്ക് ഇങ്ങോട്ട് ലൈബർ പേ ചെയ്യും. സോ അതാണ് എഫക്റ്റീവ്ലി നടക്കുന്നത്. എഫക്റ്റീവ്ലി അപ്പൊ എന്തോ എഫക്റ്റീവ്ലി അപ്പൊ എന്തോ എന്താണ് ഇവിടെ നടക്കുന്നത്? ഞാനിപ്പോ ഒരു ഫിക്സഡ് റേറ്റ് പേ ചെയ്യും ഇൻ ദാറ്റ് സ്വാപ്പ് അറേഞ്ച്മെന്റ്. ഞാൻ പേ ചെയ്യുന്ന ലൈബർ എമൗണ്ട് എനിക്ക് ആ ഓപ്പോസിറ്റ് പാർട്ടിയിൽ ഇങ്ങോട്ട് കിട്ടും. സോ എഫക്റ്റീവ്ലി ഐ എം നോട്ട് പേയിങ് ദ ലൈബർ, ഐ എം ജസ്റ്റ് പേയിങ് എ ഫിക്സഡ് റേറ്റ്. മനസ്സിലായോ? ഇറങ്ങും. അപ്പൊ എഫക്റ്റീവ്ലി നമ്മൾ പേ ചെയ്യുന്ന ലൈബർ ഉണ്ടല്ലോ,
അത് ഓപ്പോസിറ്റ് പാർട്ടി നമുക്ക് ഇങ്ങോട്ട് തരും. നമ്മൾ പേ ചെയ്യുന്ന ലൈബർ, ലൈബർ എന്ന് പറയുന്ന വേരിയബിൾ സാധനം, ആ ലൈബർ റേറ്റ് നമുക്ക് ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടും. നമ്മളൊരു ഫിക്സഡ് ആയിട്ട് ഒരു പേയ്മെന്റ് കൊടുക്കുന്നു, ഒരു അസംഷൻ കൊടുത്താൽ, ലെറ്റ്സ് സേ ഫോർ 4%, ഞാൻ അങ്ങോട്ട് 4% പേ ചെയ്യാന്ന് പറയുന്നു. എന്താണോ വേരിയബിൾ റേറ്റ് അത് ബാങ്ക് നമുക്ക് ഇങ്ങോട്ട് പേ ചെയ്യും. അപ്പൊ ഇൻട്രസ്റ്റിന്റെ ഡിഫറൻസ് എങ്ങനെ? അതപ്പോ ഇവര് അറേഞ്ച് ചെയ്ത് തരുന്ന, ഇതൊരു ബാങ്ക് ത്രൂ നമുക്ക് ഒരു അറേഞ്ച്മെന്റ് വരും. അപ്പൊ ഒരു കൗണ്ടർ പാർട്ടി കാണും, അപ്പൊ കൗണ്ടർ പാർട്ടിക്കും എന്തെങ്കിലും ഫേവേഴ്സ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും. എഫക്റ്റീവ്ലി ബോത്ത് ഓഫ് ദം വിൽ എൻജോയ് എനി കൈൻഡ് ഓഫ് ബെനിഫിറ്റ്. ഓക്കേ, അപ്പൊ എഫക്റ്റീവ്ലി നടക്കുന്ന ഇതാണ്, ഞാൻ ഫിക്സഡും പേ ചെയ്യും, എന്റെ ലൈബർ പോർഷൻ, വേരിയബിൾ പോർഷൻ ഓപ്പോസിറ്റ് പാർട്ടി ആയിരിക്കും പേ ചെയ്യുന്നത്. സോ സിൻസ് ദേ ആർ പേയിങ് ഇറ്റ്, സംഭവം ഇതാണ് നടക്കുന്നത്. ഞാൻ എന്റെ രാജ്യത്ത് ലൈബർ പ്ലസ് 2% തന്നെ പേ ചെയ്യുവാന്ന് വെച്ചു. ഓക്കെ, പക്ഷെ ഞാൻ പേ ചെയ്യുന്ന ഈ ലൈബറിന് ലൈബർ എമൗണ്ട് ആര് നമുക്ക് ഇങ്ങോട്ട് പേ ചെയ്യും? അപ്പുറത്തെ പാർട്ടി നമുക്ക് പേ ചെയ്യും. മനസ്സിലായോ? ബിക്കോസ് ദേ വോണ്ട് ദ വേരിയബിൾ റേറ്റ്. അപ്പോ എപ്പോഴും അങ്ങനെ ഉള്ള രണ്ടാൾക്കാരെ ആയിരിക്കും ഇവർ എടുക്കുന്നത്. ഒരാൾക്ക് ഫിക്സ്ഡ് ആണെങ്കിൽ മറ്റേ ആൾക്ക് എന്തായിരിക്കും? വേരിയബിൾ ആയിരിക്കും വേണ്ട. അപ്പോ ഞാൻ പേ ചെയ്യുന്ന വേരിയബിൾ എമൗണ്ട് ഓപ്പോസിറ്റ് പാർട്ടി നമുക്ക് തരും, അവർക്ക് വേണ്ട ഫിക്സഡ് എമൗണ്ട് നമ്മൾ അങ്ങോട്ട് പേ ചെയ്യും. മനസ്സിലായോ? അതാണ് നടക്കുന്നത്. സോ അതിന്റെ ആ കൺസെപ്റ്റ് മാത്രം നമ്മൾ നോക്കുന്നത്, ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ ക്ലിയർ ആവും. സോ ആസ് എ റിസൾട്ട് എന്ത് സംഭവിക്കും? അവർ റിസ്ക് എഫക്റ്റീവ്ലി നമ്മുടെ റിസ്ക് റിലേറ്റ് ടു ലൈബർ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ സെറ്റ് ഓഫ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എഫക്റ്റീവ്ലി എന്താണ് പേ ചെയ്യുന്നത്? ഞാൻ എന്റെ രാജ്യത്ത് ലൈബർ പ്ലസ് 2% ആയിരുന്നു ആക്ച്വലി പേ ചെയ്തോണ്ടിരുന്നത്. അതിന്റെ മണ്ടയ്ക്ക് ഞാൻ എത്ര പേ ചെയ്യുന്നു, സ്വാപ്പ് അറേഞ്ച്മെന്റ് ഞാൻ എത്ര പേ ചെയ്യും? 4%. എന്നിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിൽ നിന്ന് എനിക്കിപ്പോ എത്ര കിട്ടുമെന്ന് വെച്ചോ, ഫ്രം ദ ബാങ്ക് ഐ ആം ഗോയിങ് ടു ഗെറ്റ് ലൈബർ. So effectively and the rate at Trapo, what's the rate I am going to achieve? It only and actually page in amounts variable and then enter I the page in plus that through the SAP arrangement in all so the man of and the partner and they look over the middle arrangement to regard a page in that LIBOR plus 2% is originally what I paid, then through SAP arrangement I have paid 4% and I have received the LIBOR from the other party. So effectively, ഇവിടെ എനിക്ക് ലൈബറിന്റെ റിസ്ക് ഉണ്ടോ ഇനി? ഇല്ല. ഇല്ല. So effectively, a LIBOR part എന്ത് ചെയ്തു പോയി? ക്യാൻസൽ ആയി പോയി. ആ സമയത്ത് ഞങ്ങൾ ഇൻട്രസ്റ്റ് ഒക്കെ കൂടിയില്ലേ? എന്നാടാ? ഇൻട്രസ്റ്റ് കൂടൂല്ല അപ്പോ. ആ ഇൻക്രീസിനനുസരിച്ചായിരിക്കും നമ്മൾ ഈ 4% എക്സ്ട്രാ പേ ചെയ്തത്. Okay, only when there is an increase we pay 4%, otherwise yeah, it's not like, there. Yeah, like that's what. ഈ ലൈബർ എന്ന് പറയുന്ന നേരത്തെ നമ്മൾ ഇറങ്ങുന്നത് എന്തുകൊണ്ടാ? We expect that the LIBOR rate to increase in future. അല്ലേ? അപ്പൊ അത് കാരണമാണ് നമ്മൾ ഒരു സ്വാപ്പ് അറേഞ്ച്മെന്റിൽ ഇറങ്ങുന്നത്. അപ്പൊ എഫക്റ്റീവ്ലി ഇവിടെ ഇതാണ് സംഭവിക്കുന്നത്. നമ്മൾ ലൈബർ തന്നെ നമ്മൾ പേ ചെയ്യുന്ന ആക്ച്വലി പേ ചെയ്യുന്ന ഇത് തന്നെയാണ്. ത്രൂ അറേഞ്ച്മെന്റ് വിൽ റിസീവ് ദിസ് ലൈബർ എമൗണ്ട് ഫ്രം ദ ഓപ്പോസിറ്റ് പാർട്ടി. സോ എഫക്റ്റീവ്ലി നമുക്കിനി എന്തില്ല? Our exposure to LIBOR has been like completely removed. Appa nammude we are able to achieve a net rate of how much? Nammude net rate ivada etra vanne 6% 6% appa nammude or fixed rate of pay cheyina pole irikkum at the end of the day. Manasilaya? Okay, so or question cheyumba namukku ethrode proper avu. Appa idana nadakkunna or swap arrangement aanu. Swap arrangement nu parna idana. ഞാൻ ആക്ച്വലി പേ ചെയ്യേണ്ടത് അതേപോലെ തന്നെ പേ ചെയ്യും, മറ്റേ പാർട്ടി പേ ചെയ്യേണ്ട വേരിയബിൾ റേറ്റ് അവർ പേ ചെയ്യും. എന്നിട്ട് ത്രൂ സാപ്പ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് ദേ വിൽ എക്സ്ചേഞ്ച് ഇറ്റ്. അപ്പൊ ഐ വിൽ ബി പേയിങ് 4%. ഫോർ എക്സാമ്പിൾ ആണ് ഞാൻ പറഞ്ഞത്, ഐ വിൽ ബി പേയിങ് 4%, അതിന്റെ ഓപ്പോസിറ്റ് പാർട്ടി ഒരു സ്ലൈബറും കിട്ടിയെന്ന് വെച്ചു. സോ എഫക്റ്റീവ്ലി എനിക്ക് ഏത് റേറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും? ഐ വിൽ ബി ഏബിൾ ടു അച്ചീവ് എ റേറ്റ് ഓഫ് 6%.
സോ ദാറ്റ് 6% ആണ് എന്റെ എൻഡ് എന്ന് പറയുന്നത് ആ ഫിക്സഡ് റേറ്റ് എന്ന് പറയുന്നത് ക്ലിയർ ആണോ നമുക്ക് വേറൊരു എക്സാമ്പിൾ സോ First one is like we had that was an arrangement with the bank. Second one, let's say there are two companies, A company and B company, that the company under. And both were trying to enter into a swap. So let's say A want a variable rate. Okay. So variable rate, which is at LIBOR plus 2% and B company wants a fixed rate, let's say at 10%. Okay, run the companies on. Then actually every page in the data. So in actual, this is what actually they want. And actually every page in the data, A will be paying fixed at let's say at 7%. B company is paying a variable rate at 12%. So ഇതാണ് ഇവർ ആക്ച്വലി ഇപ്പൊ രണ്ട് കമ്പനിയുള്ള സിറ്റുവേഷൻ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പഠിച്ച വിത്ത് ദ ബാങ്ക് ആയിരുന്നു. സോ മോസ്റ്റ് കോമൺലി നിങ്ങൾക്ക് എക്സാമിന് വരുന്ന ഇങ്ങനെ രണ്ട് കമ്പനിയുള്ള സിറ്റുവേഷൻ ആയിരിക്കും. ഇവിടെ ഒരാൾക്ക് എന്ത് വേണം, ദേ വോണ്ട് എ വേരിയബിൾ റേറ്റ് ആൻഡ് ദ വൺ വോണ്ട് എ ഫിക്സഡ് റേറ്റ്. ബട്ട് ആക്ച്വലി അവർ പേ ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ആക്ച്വലി എ കമ്പനി ഈസ് പേയിങ് കറന്റ് പേയിങ് 7% ആൻഡ് ബി കമ്പനി ഈസ് കറന്റ് പേയിങ് വേരിയബിൾ റേറ്റ് ഓഫ് 12+3%. സോ ഹൗ ഡസ് ദ സ്വാപ്പ് ഹാപ്പൻസ് ഹിയർ? അപ്പൊ ഇവിടെ എങ്ങനെയായിരിക്കും സ്വാപ്പ് വരുന്നത്? ഹൗ ദാറ്റ് സ്വാപ്പ് റേറ്റ് വിൽ ഹാപ്പൻ ഹിയർ? A കമ്പനിക്ക് എന്താണ് ഇവിടെ വേണ്ടത്? ദേ വോണ്ട് വേരിയബിൾ റേറ്റ്. അപ്പൊ ഇവര് ബാങ്കിൽ പോയി നോക്കും. അപ്പൊ ഡയറക്ട്ലി സോ ബാങ്കിൽ പോയി ചോദിച്ചപ്പോ അവർക്ക് വേണ്ട റേറ്റ്സ് ഇതായിരുന്നു. അപ്പൊ ബാങ്ക് ഓഫർ ചെയ്ത റേറ്റ് ഇതാണ്. അപ്പൊ ഇത് ഇതാണ് ഇവർ ആക്ച്വലി എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇൻ ദാറ്റ് സിനാരിയോ ഇത് രണ്ടും ആഡ് ചെയ്ത് എത്ര വരും? എഫക്റ്റീവ്ലി വാട്ട് ദേ ആർ ഗോയിങ് ടു പേ? വേരിയബിൾ റേറ്റ് ദാറ്റ് ഇസ് ലൈബർ റേറ്റ് +2% ആൻഡ് ഫിക്സഡ് റേറ്റ് 10%. സോ എഫക്റ്റീവ്ലി അവർ എത്ര ആയിരിക്കും അപ്പൊ ആസ് എ ഗ്രൂപ്പ് പേ ചെയ്യേണ്ടത് ബാങ്കില്? ലൈബർ പ്ലസ് 12% രണ്ടുപേരൂടെ. ഇനി ഇവര് സ്വാപ്പിന് പോവാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? സോറി
ഡയറക്ട്ലി പോയി ബാങ്കിൽ ചോദിക്കുവാണെങ്കിൽ എനിക്ക് ബാങ്ക് തരുന്ന റേറ്റ് വേരിയബിൾ റേറ്റ് L+2% ആണ്. ബി കമ്പനി പോയി നോക്കിയാൽ 10% ആണ്. അപ്പൊ ഇതിനേക്കാളും ബെറ്റർ എന്താ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഈസി മെത്തേഡ് ഫിക്സഡ് റേറ്റ് എടുക്കുക, എന്നിട്ട് ബി കമ്പനി പോയിട്ട് എന്താ എടുക്കും, ആക്ച്വലി വേരിയബിൾ റേറ്റ് ആണ് പേ ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യുക, ത്രൂ ബാങ്ക് ചെയ്യുമ്പോൾ ഇത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വി ക്യാൻ എൻ്റർ ഫോർ എ സ്വാപ്പ്. ഇവർ തമ്മിൽ എന്ത് നടക്കും, ഇവർ തമ്മിൽ സ്വാപ്പ് അറേഞ്ച്മെന്റ് നടക്കും. മനസ്സിലായോ? സോ എഫക്റ്റീവ്ലി എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അപ്പോൾ വാട്ട് ദ റേറ്റ് ദേ ക്യാൻ അച്ചീവ് ഹിയർ, what's the rate they can achieve here? LIBOR plus so what's the rate they achieve, ivar thamme swap cheyumba etra varum, സ്വാപ്പ് ചെയ്യുവാണെങ്കിൽ ഇവർ രണ്ടുകൂടെ സ്വാപ്പ് ചെയ്യുമ്പോൾ എഫക്റ്റീവ്ലി ഈ ഗ്രൂപ്പിന് വരുന്ന റേറ്റ് എത്രയാണ്, L+10. അപ്പൊ ഇവർ സ്വാപ്പ് ചെയ്യുന്നതാണോ നല്ലത് അതോ ബാങ്ക് ത്രൂ ഡയറക്ട്ലി പോയി എടുക്കുന്നതാണോ നല്ലത്? തമ്മിൽ സ്വാപ്പ് ചെയ്യുന്നത്, തമ്മിൽ സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എത്രയേ വരത്തുള്ളൂ, so effectively what they can save, percentage. So ഇങ്ങനെ ചെയ്യുന്നത് വഴി, സ്വാപ്പ് ചെയ്യുന്നത് വഴി ഏ കമ്പനിക്ക് എന്ത് കിട്ടുന്നുണ്ട്, they can achieve a variable rate എങ്ങനെയാണ് വേരിയബിൾ റേറ്റ് വരുന്നത്, നമ്മൾ വിചാരിക്കും ലൈബർ പ്ലസ് അവർ ആക്ച്വലി മാർക്കറ്റിൽ പോയായിരുന്നെങ്കിൽ എത്ര പേ ചെയ്യേണ്ടി വന്നാൽ ലൈബർ പ്ലസ് 2% ആണ് അവർ അച്ചീവ് ചെയ്യേണ്ടത് അല്ലേ. അവർക്ക് എത്ര ബെനിഫിറ്റ് കിട്ടി, 2% ബെനിഫിറ്റ് കിട്ടിയില്ലേ, അല്ലടാ ഇപ്പൊ ഇവിടെ നോക്ക, ഇവര് ആക്ച്വലി ഇത് പോയായിരുന്നെങ്കിൽ L+12% പകരം ഇപ്പൊ സ്വാപ്പ് അറേഞ്ച്മെന്റ് വഴി L+ എത്ര പേ ചെയ്യുന്നുള്ളൂ, അത് ഇപ്പം ഗ്രൂപ്പ് ആയിട്ട് എടുക്കുന്നാണെങ്കിലല്ലേ, പക്ഷെ ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഏ കമ്പനി കൂടുതലല്ലേ പേ ചെയ്യാം. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇതാണ് ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി ഡയറക്ട് ഇവർക്ക് എന്ത് ചെയ്യാം, ബാങ്കിൽ പോയിട്ട് ഈ പറയുന്ന അറേഞ്ച്മെന്റ് ചെയ്തത് വഴി നമുക്ക് എത്ര കിട്ടി, L+10% എന്ന് പറയുന്ന ഒരു റേറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റി. ഇഫ് ദേ ഹാവ് ഡയറക്ട്ലി ഗോൺ ടു ബാങ്ക് ദേ വുഡ് ഹാവ് പെയ്ഡ് ഹൗ മച്ച്, L+2%. ഈ കമ്പനിക്ക് വേരിയബിൾ റേറ്റ് കിട്ടണമെങ്കിൽ എത്ര പേ ചെയ്യേണ്ടി വന്നേനെ, L+2% പേ ചെയ്യേണ്ടി വന്നു. പക്ഷേ
ഈ ഒരു സ്വാപ്പ് അറേഞ്ച്മെന്റ് എടുത്തതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ എഫക്റ്റീവ് ബെനിഫിറ്റ് എത്ര കിട്ടിയേ? 2%ന്റെ ബെനിഫിറ്റ്. 2% ബെനിഫിറ്റ്. സോ വിൽ ഷെയർ ഇറ്റ് ബിറ്റ്വീൻ, നമ്മൾ ഇതാർക്ക് തമ്മിൽ ഷെയർ ചെയ്യും? എയും ബിയും തമ്മിൽ ഷെയർ ചെയ്യും. മനസ്സിലായോ? ഓക്കെ. So if A was directly going to a bank and asked for this rate, it would have been L plus 2%. But by entering in this arrangement, ultimately L plus 2% minus or 1% and the getti benefit. Benefit getti. So effectively our achieve the variable rate at around L plus 1%. അത് നമ്മളിവിടെ ഞാനിപ്പോ ഒരു എക്സാമ്പിൾ ആയതാണ്. ഈക്വലി ആണോ അല്ലെങ്കിൽ ഏത് റേറ്റിൽ കൊടുക്കുമെന്നുള്ളത് നിങ്ങളുടെ ക്വസ്റ്റൻ അതിൽ തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ നീ പറഞ്ഞ പോലെ ചിലപ്പോ ഒരു ചില കമ്പനിയാണ് കൂടുതൽ റിസ്ക് എടുക്കുന്നതെന്ന് തോന്നുവാണെങ്കിൽ അപ്പൊ പക്കായിട്ട് ഹെഡ്ജ് ചെയ്ത് പോകത്തില്ല. ഇതിപ്പോ നമ്മൾ ചുമ്മാ ഒരു എക്സാമ്പിൾ കൊടുത്തോണ്ടാണ്. അപ്പൊ ചില സമയത്ത് ഏത് കമ്പനിക്കാണോ കൂടുതൽ പേയ്മെന്റോ അങ്ങനെ എന്തെങ്കിലും വരേണ്ടത് അവർക്കായിരിക്കും ബെനിഫിറ്റ് നമ്മൾ കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കും. സോ ഇവിടെ പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ എടുത്തു. അപ്പൊ ഇവിടെ ആക്ച്വലി ഒരു ഫിക്സ് ഇനി ബി കമ്പനി ഡയറക്ട്ലി പോയി ഫിക്സ്ഡ് കൊടുത്തായിരുന്നെങ്കിൽ അവർക്ക് എത്ര പേ ചെയ്യേണ്ടി വന്നേന്? 10%. പക്ഷെ ഇവിടെ ബെനിഫിറ്റ് കൂടെ കുറയ്ക്കുമ്പോൾ ലിറ്ററലി അവർക്ക് എത്രയേ വരുന്നുള്ളൂ റേറ്റ്? 7% അല്ലേ വരാ? അല്ലടാ, ബി കമ്പനി ആക്ച്വലി എത്ര പേ ചെയ്യേണ്ടി വന്നേന്? ബാങ്കിൽ നിന്ന് എടുക്കുന്നതാണെങ്കിൽ 10%. പക്ഷെ ഇവിടെ നമുക്ക് ബെനിഫിറ്റ് എത്ര കിട്ടി? 1%. 1%. അപ്പോൾ 9%. അപ്പോൾ എത്രയാണ് എഫക്റ്റീവ്ലി? 9%. മനസ്സിലായോ? ഓക്കെ. സോ ഇതാണ് ആക്ച്വലി നടക്കുന്നത്. ദിസ് ഈസ് വാട്ട് വി ആർ ആക്ച്വലി ട്രൈങ് ടു അച്ചീവ്. ഓക്കെ. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ വരുന്നത് ഇതാണ് ഇവർ അൾട്ടിമേറ്റ്ലി അച്ചീവ് ചെയ്യാൻ പോകുന്ന ടാർഗറ്റ്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറയുന്ന നിങ്ങളിപ്പോ ചോദിച്ചോളൂ, ഈ ഫിക്സഡ് റേറ്റ് ആണ് ആക്ച്വലി ഇവർ പേ ചെയ്യുന്നത് 7%, ഇതിനെ എങ്ങനെ എൽ പ്ലസ് വണ്ണിലേക്ക് കൺവേർട്ട് ചെയ്യും? അല്ലെങ്കിൽ വേരിയബിൾ റേറ്റ് ഓഫ് L+3% എങ്ങനെ 9% എന്ന് പറയുന്ന ഈ റേറ്റിലോട്ട് കൺവേർട്ട് ചെയ്യും എന്നാണ് നമുക്ക് അറിയേണ്ടത്. മനസ്സിലായോ? ആക്ച്വലി എ കമ്പനി എത്രയാണ് പേ ചെയ്യുന്നത്? 7% അല്ലേ? അല്ലേ? ആക്ച്വലി ദേ ആർ പേയിങ് 7%, റൈറ്റ്? ആൻഡ് ബി കമ്പനിയോ? ബി കമ്പനി പേയ്സ് L+3%. സോ വാട്ട്സ് ദ നെറ്റ് കോസ്റ്റ്? നമുക്കറിയാം നെറ്റ് കോസ്റ്റ് എഫക്റ്റീവ്ലി എ കമ്പനിക്ക് എന്ത് വരണം. എ കമ്പനി നീഡ്സ് ടു അച്ചീവ് എ റേറ്റ് വിച്ച് ഈസ് L+1%, ആൻഡ് ബി കമ്പനി നീഡ്സ് ടു അച്ചീവ് എ റേറ്റ് വിച്ച് ഈസ് 9%. അപ്പോ How we'll arrive, achieve at this rate? അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ ഇവിടെ എ കമ്പനിക്ക് ഫിക്സഡ് റേറ്റ് ആണ്, ബട്ട് ദേ വോണ്ട് വേരിയബിൾ റേറ്റ് അല്ലേ? എ കമ്പനിക്ക് ഇപ്പൊ കറന്റ് ആക്ച്വലി അവർ പേ ചെയ്യുന്ന ഒരു ഫിക്സഡ് റേറ്റ് അല്ലേ, അവരെന്ത് ചെയ്യും? ദേ വിൽ പേ variable rate by entering into swap arrangement. To achieve that LIBOR rate, avaru aarku LIBOR pay cheyum? Whatever the LIBOR rate, adu A company aarku pay cheyum? B company ku. A company will pay it to B company. Manasilayo? Because it's a swap arrangement.
ഇനി എം എമിനി എ ബി പറയുന്ന ബി കമ്പനിക്ക് എന്താണ് പേ ചെയ്യേണ്ടി വരുന്നത്? അപ്പോ എഫക്റ്റീവ്ലി എന്താ ഇവർക്ക് ഇപ്പൊ വന്നത്? ബി കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവര് പേ ചെയ് ആക്ച്വലി പേ ചെയ്യുന്ന എത്രയാണ്? എൽ പ്ലസ് 3%. പക്ഷെ ആ എൽ എവിടുന്ന് കിട്ടി? ബി കമ്പനിയുടെ അവിടുന്ന് കിട്ടി. അപ്പൊ നമുക്ക് ഇനിയും അറിയേണ്ടത് അപ്പൊ ബി കമ്പനിക്ക് ഇനി ഇങ്ങോട്ട് പേ ചെയ്യേണ്ടത് എത്ര എത്ര ഇങ്ങോട്ട് പേ ചെയ്യണ്ടേ? Yes, to achieve that rate, they need to pay 6%. കാരണം ഇതെല്ലാം നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് അല്ലേ? Yes. ബി കമ്പനി എഫക്റ്റീവ്ലി നീഡ്സ് ടു പേ 9%. അതാണ് അവർ അച്ചീവ് ചെയ്യുന്ന ടാർഗറ്റ്. അപ്പൊ ലൈബ്രറി നമുക്ക് എവിടുന്ന് കിട്ടി? ലൈബ്രറി അടുത്തുനിന്ന് കിട്ടി. അപ്പൊ അതുവഴി നമ്മൾ ആക്ച്വലി പേ ചെയ്ത എത്രയാണ് ബാങ്കില്? 3%. 3% പോകുന്നു. എൽ പ്ലസ് 3 പ്ലസ് ലൈബർ റിസീവ്ഡ് ഫ്രം എ, ഇറ്റ് ഈസ് എഫക്റ്റീവ്ലി 3%. പക്ഷെ 3% മാത്രമല്ല അവരുടെ കോസ്റ്റ്. ദേ വോണ്ട് ടു അച്ചീവ് ദ കോസ്റ്റ് എത്രയാണ്? 9%. അപ്പൊ അതെങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റും? ആ 6% അവർ ആർക്ക് പേ ചെയ്യും? എ കമ്പനിക്ക് പേ ചെയ്യും. അപ്പൊ എ കമ്പനിയുടെ ഭാഗത്തു നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എ കമ്പനി ഇപ്പൊ എന്തൊക്കെയാ പേ ചെയ്തേ? ലൈബർ പേ ചെയ്തു അല്ലേ? They paid LIBOR. പിന്നെ അവർ ബാങ്കിൽ എത്ര പേ ചെയ്യുന്നുണ്ടായിരിക്കും? 1%. 7%. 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
ബി കമ്പനിയുടെ കാൽക്കുലേഷൻ ആണെങ്കിൽ എങ്ങനെയാണ്? ബി കമ്പനി ആക്ച്വലി പേ ചെയ്ത് എത്രയായിരുന്നു? എൽ പ്ലസ് 3% ടു ദ ബാങ്ക്. പക്ഷെ അവർക്ക് എല്ലാം എവിടെ നിന്ന് കിട്ടി? എല്ലാം കിട്ടി. പ്ലസ് ദേ ഹാവ് പെയ്ഡ് 6% ടു വിച്ച് കമ്പനി? എ കമ്പനി അല്ലേ? അപ്പൊ എഫക്റ്റീവ്ലി ദേ അച്ചീവ്ഡ് എ റേറ്റ് ഓഫ് 9%. Clear now? Yes, sir. So this is how we'll achieve that swap arrangement. അപ്പൊ ഇത് എഫക്റ്റീവ്ലി ഇതായിരിക്കും നിങ്ങൾക്ക് കൂടുതലും ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ബാങ്കുമായിട്ട് സ്വാപ്പ് വരുന്നതിനെക്കാളും ഇങ്ങനെ രണ്ട് കൗണ്ടർ പാർട്ടീസ് തമ്മിൽ നമ്മൾ ഡയറക്ട്ലി സ്വാപ്പ് അറേഞ്ച്മെന്റ് ചെയ്യും. അപ്പൊ ആക്ച്വലി അവർ പേ ചെയ്യുന്ന റേറ്റ് എന്താണോ അത് തന്നെ പേ ചെയ്യും. എന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? ഒരാള് മറ്റേ പുള്ളിക്ക് ലേബർ കൊടുക്കും, മറ്റു മറ്റേ പുള്ളി അപ്പം നോക്കും ഈ റേറ്റ് അച്ചീവ് ചെയ്യേണ്ടതിൽ എത്രയാണ് എന്നുള്ളതനുസരിച്ച് അങ്ങോട്ട് പേ ചെയ്യും മറ്റേ പാർട്ടി. ഇൻഎഫക്റ്റീവ്ലി വൺ പാർട്ടി വിൽ അച്ചീവ് എ ഫിക്സഡ് റേറ്റ്, അനദർ വൺ വിൽ അച്ചീവ് എ വേരിയബിൾ റേറ്റ്. ക്ലിയർ ആണോ? യെസ് സർ. Is it clear? What about others? Nivet and clear ano? Yes sir. And yes sir. So we'll discuss in detail about this one.
ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഒരു റെക്കോർഡിംഗ് അയച്ചു തരാം കേട്ടോ, ഇൻഡസ്ട്രി ഷാപ്പിന്റെ. സോ അതൊന്ന് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, I will just share the recording of Industry Lab. നമുക്ക് ഈവനിങ് സെക്ഷൻ വെക്കാം, എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ സമ്മറൈസ് ചെയ്യാം.